ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ അജയ് തിരുവല്ല. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞങ്ങൾ ചൂണ്ടിടാൻ വന്നേക്ക് നമ്മുടെ സ്ഥിരം ഒരു സൈറ്റ് തന്നെയാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന വർഷങ്ങളായിട്ട് വരുന്നൊരു സൈറ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് മീനുകളെ പിടിച്ചിട്ടുണ്ട്. നിറയെ മുളകളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ടാർഗറ്റ് ചെയ്യുന്ന ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട്ല, രോഹു അതിനൊക്കെയാണ്. ഇപ്പോൾ ഫിഷിങ് ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് പിന്നെ ഇതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ 10 മിനിറ്റൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ അത്ര സ്പീഡിൽ പിടിക്കുന്ന മീനൊന്നുമില്ല. ഞങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് മീൻ പിടിക്കാനായിട്ട്. അപ്പം രാവിലെ ഒരു 6-7 മണിക്ക് ചിലപ്പോൾ വരാറുണ്ട്. ചിലപ്പോൾ അതുപോലെ തന്നെ വൈകിട്ട് 7 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും തിരിച്ച് കയറി പോകുന്നത്. അതിനിടയിൽ കിട്ടുന്ന മീനുകളാണ് ഈ 1-2 മീനുകളെ കിട്ടുന്ന അതിനിടയിലായിരിക്കും. അപ്പം ശരിക്കും ടൈം സ്പെൻഡ് ചെയ്ത് തന്നെയാണ് മീൻ പിടിക്കുന്നത്. ഇങ്ങോട്ട് വന്ന് എറിഞ്ഞാലുണ്ടെന്നും മീൻ കിട്ടാറില്ല. പിന്നെ ഇപ്പം നമുക്ക് നോക്കാം. ഇന്നിപ്പം അങ്ങനെയുള്ള കുറേ നമ്മുടെ ചൂണ്ടയിടൽ മൂവ്മെൻറ്റ്സൂടെ, അതായത് നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതോടെ ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ സ്ഥിരം സൈറ്റ്. ഞങ്ങൾ ഇരിക്കാനായിട്ട് ബെഞ്ച് മുളയൊക്കെ കെട്ടി ബെഞ്ച് വിട്ടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഫ്രണ്ട്സ് സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. ചില സമയങ്ങളിൽ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതൊന്ന് പിടിച്ചു തുടങ്ങാൻ, കാർപ്പ് ഐറ്റം പിടിച്ചു തുടങ്ങാൻ. എന്തായാലും നോക്കാം. ഇവിടുന്ന് എന്തായാലും അനക്കമൊന്നുമില്ല. ഇവിടുന്ന് പാക്ക് പോയി എന്നിട്ട് വേറൊരു സൈറ്റിൽ പോയി നോക്കാം. അപ്പോൾ അങ്ങോട്ട് പോകും. ഇതാണ് ഞാൻ പറഞ്ഞ സൈറ്റ്, നമ്മുടെ പുതിയ സൈറ്റ്. ഇത് ഫസ്റ്റ് നമുക്കറിയാമായിരിക്കും, ഇവിടെ കളം തെളിച്ച സൈറ്റാണ്. എന്താ ആ അത്തിമരം നിൽപ്പുണ്ട്. അതിലും ഒന്ന് നോക്കാം, ഇവിടെ നോക്കാം. തീറ്റേതുണ്ടല്ലോ, തീറ്റേതുണ്ടല്ലോ. പേരിന് മുകളിൽ മീനൊരു മടുപ്പ് പോകുന്നുണ്ടോ? കിടക്കട്ടെ. എടാ എൻ്റെ സ്റ്റിപ്പർ ഒന്ന് നോക്കണം. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടല്ലോ. ചൂട് ഒറ്റ വലിക്ക് കയറ്റണം കാലക്ക്. പോക്ക് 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 പറയാൻ കൊടുക്കാതെ പൊക്കിങ് കയറ്റി. പോത്തില്ല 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 ഇനി പോത്തില്ല. ചെറിയണ്ട കറക്റ്റ് മോളിൽ ചെറിയ ആ തുള്ളി ഒന്ന് ഷോ ചെയ്ത്. എൻ്റെ വിരൽ മാത്രം കറക്റ്റ് കാണും. അതാരാ? അതുപോലെ ഈ ചൂണ്ടയൊക്കെ മേടിച്ച് വെച്ച് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, മീനൊന്നും കിട്ടുന്നില്ല, ചുമ്മാ ഇങ്ങനെ ഞങ്ങൾ ചൂണ്ടയും പിടിച്ചുകൊണ്ട് നടക്കുന്നേ ഉള്ളൂ, ഒന്നും കിട്ടുന്നില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് മീൻ പിടിക്കാൻ ഒന്ന് നമ്മുടെ ക്ഷമ, രണ്ട് ഭാഗ്യം. ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടും. അതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞാൽ, ശരത്ത് എന്നാണ് പേര്, പുള്ളിക്ക് ഇതുപോലെ മീനൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ പോയിട്ട് പുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ചെന്നിരുന്നപ്പോഴത്തേന് പുള്ളിക്ക് ഒരു മീൻ കിട്ടി, 2 കിലോ ഉള്ളൊരു കട്ടള പുള്ളിക്ക് കിട്ടി. അപ്പം ആ വീഡിയോയുടെ ഒന്ന് കാണാം. നല്ല മീനാ, നല്ല മീനാ. നൂല് ലൂസാക്കാതെ മതി മതി, നൂല് ലൂസാക്കാതെ. അങ്ങനെ പെയ്യെ പെയ്യെ പിടിച്ചെടുക്ക്. അത് പോവും, നല്ല മീനായിരിക്കും. ചേട്ടൻ എടുക്കുന്നോ? ബൈ ഓ നെറ്റില് പതിയെ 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 ഇതെല്ലാം കയറി പിടിക്കും. എൻ്റെ അതിന്റെ വീഡിയോ കൂടെ ഇതെടുത്ത് കൈ പിടിച്ച് ഫോട്ടോ എടുക്കും. വലിയ മീനൊക്കെ